നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ, ഈ ദുനിയാവിൽ ജീവിക്കുന്ന ഞാനും നിങ്ങളും എത്ര കാലമായി പാർപ്പിടങ്ങൾ ഇങ്ങനെ മാറി മാറി വരാൻ തുടങ്ങിയിട്ട്. ഞാനും നിങ്ങളും ഉപ്പമാരുടെ മുതുകിൽ ബീജമായിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് നമ്മുടെ പാർപ്പിടം നമ്മുടെ ഉപ്പയായിരുന്നു. ഉപ്പാന്റെ മുതുകിൽ നിന്ന് ആ ബീജം ഉമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് മാറ്റപ്പെട്ടപ്പോ പിന്നെ നമ്മുടെ പാർപ്പിടം നമ്മുടെ ഉമ്മയായി മാറി. ഉമ്മയുടെ വയറ്റിലതാ നമ്മളങ്ങ് താമസിക്കുകയാണ്. കുറഞ്ഞ കാലം കഴിഞ്ഞപ്പോഴേക്കും 8-9 മാസം കഴിഞ്ഞു. ഉമ്മയുടെ വയറ്റിൽ നിന്നും നമ്മൾ പുറത്തേക്ക് വരുന്നു. ആദ്യം നീ നിന്റെ ഉപ്പയെ നിന്റെ പാർപ്പിടമാക്കി, പിന്നെ നിന്റെ ഉമ്മയെ നിന്റെ പാർപ്പിടമാക്കി. അതങ്ങ് കഴിഞ്ഞ് നീ ഭൂലോകത്തേക്ക് വന്നപ്പോ നിന്റെ താത്തമാരെയും കാക്കമാരെയും ഉമ്മമാരെയും ഉപ്പമാരെയും എല്ലാം നിനക്ക് താമസിക്കാനുള്ള ഇടമാക്കി. അവരുടെ മടിത്തട്ടിലുകളാ, അവരുടെ തോളുകളിലാ, അതുപോലെയുള്ള സ്ഥലങ്ങളിലാണ് നീ പാർപ്പ് തുടങ്ങിയത്. അങ്ങനെ നീ അങ്ങ് സ്വയം കെൽപ്പിൽ നിൽക്കാനുള്ളൊരവസ്ഥ എത്തിയപ്പോ മോനെ നിന്റെ വീട്ടിൽ നീ താമസം തുടങ്ങി. ഒരാളെ മടിത്തൊട്ടിലുമല്ലാതെ സ്വന്തമായി നീ ജീവിക്കാൻ തുടങ്ങിയപ്പോ ഉപ്പമാരെ അറിയാമല്ലോ. നമ്മുടെ ആദ്യകാലം എൻ്റെ ഉപ്പമാർക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. സുബ്ഹാനല്ലാഹ്, പുല്ലുകൾ വെട്ടിക്കൊണ്ട് പുരയുണ്ടാക്കിയിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. പുല്ലുകളെ കൊണ്ട് മേഞ്ഞുണ്ടാക്കിയ പുരകളുള്ളൊരു കാലഘട്ടമുണ്ടായിരുന്നു. അതിൽ നിന്ന് നീ ഒരൽപ്പം പുരോഗതിയിലായപ്പോൾ നിന്റെ വൈക്കോല് കൊണ്ട് നീ നിന്റെ പുരമേയുന്നൊരവസ്ഥയിലേക്ക് നീ വന്നു. കുറച്ചുകൂടെ നിന്റെ പാർപ്പിടം നീ ഒന്ന് ഉഷാറാക്കിയപ്പോ ആ വൈക്കോലുകളും മാറ്റിക്കൊണ്ട് ഓലയുടെ വീടുകളുണ്ടാക്കി. എൻ്റെ ഉപ്പമാര് സഹോദരന്മാരൊന്ന് ആലോചിച്ചു നോക്ക്. ആ ഓലകളിൽ നിന്നും നമ്മളതാ നമ്മുടെ പാർപ്പിടം വീണ്ടും മാറ്റിക്കൊണ്ട് ഓടിലേക്ക് മാറ്റുകയാണ്. ഓടിന്റെ വീട്ടിലെത്തിയപ്പോ നമ്മൾ അയൽവാസികളോടൊക്കെ പറഞ്ഞു അൽഹംദുലില്ലാഹ് സമാധാനായി. കൊല്ലം ഇങ്ങനെ പട്ട തെരഞ്ഞു പോണ്ടല്ലോ, ഓലുണ്ടാക്കാൻ നടക്കണ്ടല്ലോ എന്ന് പറഞ്ഞ അതേ നമ്മൾ അയൽവാസിയായ സഹോദരൻ അവന്റെ വീട് ഓട് പൊളിച്ചങ്ങ് വാർത്തപ്പോ നമ്മുടെ വീട്ടിലെ ഭാര്യയുടെ സമാധാനം പോയി. നമ്മളെ വീട്ടിലെ ഭാര്യയുടെ സമാധാനം പോയി. അതുവരെ നമ്മളെ വീട്ടിൽ ചെതലുണ്ടായിരുന്നു, മാറാലയുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അന്നു മുതൽ നമ്മുടെ വീട്ടിലെ മാറാലയ്ക്കും അതുപോലെ തന്നെ ചിലന്തി വലക്കും അതുപോലെ തന്നെ ചെതലിനുമൊക്കെ കനവും കട്ടി കൂടി തുടങ്ങി. ഭാര്യ പറഞ്ഞു, കണ്ട മനുഷ്യ ചെതല് പിടിച്ചത് കണ്ടോ നിങ്ങൾ? കണ്ട മനുഷ്യ ചിലന്തി വല കണ്ടോ നിങ്ങൾ? എന്നിങ്ങനെ പറഞ്ഞ് നിന്റെ ഭാര്യയുടെ സ്വസ്ഥത നശിച്ചപ്പോ നിന്റെ സ്വസ്ഥതയുമില്ലാതെയായി പോയി. രാവും പകലും നിന്റെ ഭാര്യയ്ക്ക് ഒരേ ഒരു കാര്യമാണ് പറയാനുള്ളത്, ഈ ഓടൊന്ന് മാറ്റി ഇതൊന്ന് വാർത്തൂടെയോ. അയൽവാസിയായ പെണ്ണ്, വാർപ്പിന്റെ വീട്ടിൽ പാർത്ത പെണ്ണ്, കോൺക്രീറ്റിന്റെ വീട്ടിൽ പാർത്ത പെണ്ണ് നിന്റെ ഓടിട്ട വീട്ടിലേക്ക് വന്ന് നിന്റെ ഭാര്യയോട് സംസാരിച്ചു. അവള് പറയാ, വാർപ്പിന്റെ വീട്ടിലായപ്പോ ചെതല് പിടിക്കുന്ന പേടിയൊന്നുമില്ല, നല്ല റാഹത്താണ്. ഇവള് പറയുന്നു, എന്നാണ് ഇതൊന്ന് പൊളിച്ചിങ്ങാണ്ടൊന്ന് വാർത്ത് കിട്ടുക എന്നാവോ പടച്ചമ്പുരാൻ, എന്നാണെന്ന് കാരുണ്യം ശരിയാന്നറിയില്ല. വല്ലാത്തൊരു ബേജാറ്, വല്ലാത്തൊരു അസ്വസ്ഥത. നോക്ക് നിങ്ങൾ, പാർപ്പിടം ഇങ്ങനെ മാറി മാറി വന്ന് ഓടിലെത്തിയപ്പോ നമുക്ക് സന്തോഷമായിരുന്നു. പക്ഷേ അയൽവാസി അവന്റെ വീടങ്ങ് വാർത്തപ്പോ സന്തോഷം പെട്ടെന്ന് നിലച്ചു പോയി. പിന്നെ നമുക്ക് അസ്വസ്ഥതയായി പോയി. പുല്ലിന്റെയും വൈക്കോലിന്റെയും വീട്ടിൽ കടന്ന സമയത്ത് പോലും ഇല്ലാത്ത അസ്വസ്ഥതയായി പോയി. രാവും പകലും ഭാര്യ നിനക്ക് സ്വൈരം തരുന്നില്ല. അങ്ങനെ നീ കടവും കള്ളിയും വാങ്ങി നിന്റെ പരയതാങ്ങ് വാർക്കുന്നു. നീ വിചാരിച്ചു കടന്നുറങ്ങാൻ ഒരു സ്വസ്ഥത ഉണ്ടാവുമല്ലോ പെണ്ണുങ്ങളെ മുമ്പിൽ എന്ന് കരുതി നിന്റെ വീടങ്ങ് നീ വാർക്കുകയാണ്. ഉപ്പാന്റെ മുതുകിൽ നിന്ന് നീ പാർപ്പിടം മാറ്റൽ തുടങ്ങിയതാണ്. ഉപ്പാന്റെ മുതുകിൽ നിന്ന് നീ നിന്റെ പാർപ്പിടം മാറ്റി ഉമ്മയിലേക്ക് മാറ്റി, മടിത്തട്ടിലേക്കും തൊട്ടിലേക്കും മാറ്റി, വൈക്കോലിലേക്കും പുല്ലിലേക്കും ഓലയിലേക്കും മോടിലേക്കും മാറ്റി നീ ഇവിടെ എത്തിക്കുന്നു. നീ ഇപ്പൊ എത്തി നിൽക്കുന്നത് ടെറസിന്റെ വീട്ടിലാണ്, കോൺക്രീറ്റിന്റെ ബിൽഡിങ്ങിലാണ്. ഭാര്യയെ കൊണ്ട് ശല്യം സഹിക്കവയ്യാതെയായപ്പോ അവളിങ്ങനെ അടിച്ചു വാരിക്കൊണ്ട് അതേ ചെതല് തട്ടിയും മാറാല തട്ടിയും അവൾ ചുംബുന്നതും അവൾക്ക് അലർജി വരുന്നതൊക്കെ കണ്ടപ്പോ നീ കടൊന്നും നോക്കിയില്ല. നീ കടമെടുത്തിട്ട് എന്തു ചെയ്തു? വീടങ്ങ് വാർത്തു.
പക്ഷേ നീ വിചാരിച്ചു ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് സ്വസ്ഥായിട്ട് കിടന്നുറങ്ങാലോ എന്ന്. നിന്റെ സ്വസ്ഥത നശിപ്പിച്ചുകൊണ്ട് അയൽവാസി വീട് മുകളിലേക്കെടുത്തു. നിന്റെ ഭാര്യ പറയാണത് വാർക്കാതെക്കേന് നല്ലത്, നിന്റെ ഉള്ളത്തെ ചൂട് പറയാതെക്കാ നല്ലത്, നിന്റെ ഉള്ളിലെ ചൂട് പറയാതെക്കാല്ലേ, ഇതിനേക്കാളും നല്ലത് ഓടന്നെയായിരുന്നു എന്ന് പറഞ്ഞ് നിന്റെ സ്വസ്ഥത വീണ്ടും നഷ്ടപ്പെട്ടു. മുകളിലേക്കെടുത്താ നിനക്ക് സ്വസ്ഥതയുണ്ടാകുമോ? നീ വീട് മാറി മാറി നീ കോൺക്രീറ്റിന്റെ വീടിലെത്തി, ടെറസിലെത്തി. ഇനിയും നിന്റെ ഭാര്യ നിനക്ക് സ്വസ്ഥത വരുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? അയൽവാസിയുടെ മതിലിലേക്കും അയൽവാസിയുടെ മുറ്റത്തെ കട്ടയിലേക്കും ഇങ്ങനെ നോക്കി നിനക്ക് യാതൊരു സ്വസ്ഥതയും മരിക്കും വരെ ഉണ്ടാവുകയില്ല. നീ നിന്റെ പാർപ്പിടം മുപ്പയുടെ മുതുകിൽ നിന്ന് മാറ്റാൻ തുടങ്ങിയതാ. മാറ്റി മാറ്റി നീ ടെറസിന്റെ വീട്ടിലെത്തി ഇങ്ങനെ നിൽക്കുമ്പോ ഒരു സുപ്രഭാതത്തിൽ നിന്റെ ശ്വാസം അങ്ങ് നിലച്ചു. അവിടെ അതാ ജനങ്ങളെല്ലാവരും കൂടി നിന്റെ പാർപ്പിടം മാറ്റുന്നു. സുന്ദരമായ ടൈലുകളും ഗ്രാനൈറ്റും എല്ലാം പതിച്ച സുന്ദരമായ വീട്ടിൽ നിന്ന് മാർബോണറ്റുകളും ടൈലുകളും ഗ്രാനൈറ്റും ഒക്കെ പതിച്ച സുന്ദരമായ നിന്റെ അടിപൊളി വീട്ടിൽ നിന്ന് AC ഉണ്ടവിടെ, ഫാൻ ഉണ്ടവിടെ, നല്ല ഐക്കട്ടിലുകൾ ഉണ്ടവിടെ, നല്ല ഒന്നാന്തരം മെത്തകളും ബെഡുകളും ഉണ്ടവിടെ. അതിൽ നിന്ന് നിന്നെ എടുത്തുകൊണ്ടതാ നാട്ടുകാര് മയ്യത്ത് കട്ടിലാകുന്ന നിന്റെ പാർപ്പിടത്തിലേക്ക് മാറ്റുന്നു. വളരെ കുറഞ്ഞ സമയമേ നിനക്കതിൽ പാർക്കാൻ അവസരമുള്ളൂ. ആ മയ്യത്ത് കട്ടിലാകുന്ന പാർപ്പിടത്തിൽ നിന്നെ നാട്ടുകാരങ്ങ് കൊണ്ടുപോവുകയാണ്. നീ നിന്റെ പാർപ്പിടം മാറ്റി മാറ്റി മയ്യത്ത് കട്ടിലെത്തി. അവസാനം നിന്നെ കൊണ്ടുപോയി പള്ളിക്കാട്ട് ഖബറിലേക്ക് അങ്ങ് വെക്കുന്നു. മോനെ, ഖബറിലേക്ക് അങ്ങ് വെക്കുമ്പോ ആളുകളെ കൊണ്ടും ഭാര്യമാരെ കൊണ്ടും മക്കളെ കൊണ്ടൊക്കെ ഉള്ള ബുദ്ധിമുട്ട് നീങ്ങുമെന്നല്ലാതെ നിനക്കവിടെയും സ്വസ്ഥതയില്ല. കാരണം ആ ഖബറിൽ നിന്നും നിന്നെ പുനർജീവിപ്പിക്കും. കാരണം നിന്നെ ഖബറിലേക്ക് വെച്ച നാട്ടുകാരുണ്ടല്ലോ, അവരെന്താ നിന്നോട് പറയുന്നത്? ഇജ്ജ് കഴിച്ചില്ല, എടാ എനിക്ക് ആരെ ശല്യമില്ലല്ലോ നല്ല പറയുന്നത്. മണ്ണിങ് വാരിയിട്ട് പറയാ മിൻഹാ ഖലഖ്നാകും അന്നൈനാ മഹമദേ പടച്ചത് വഫീഹാ നുഈദുകും. ഒക്കെ ഇജ്ജവിടുന്ന് നീച്ചു പോരും കേട്ടോ. ഇജ്ജ് കാലാകാലം അവിടെ കിടക്കുമെന്ന് വിചാരിക്കണ്ട. നീ ആ മണ്ണിലേക്ക് പോകുമ്പോ ഇനി ഒരാളെ ശല്യവുമില്ല എന്ന് കരുതി നീ കിടക്കുമ്പോ മോനെ, നിന്നോട് നിന്റെ മുകളിലേക്ക് മണ്ണിടുന്ന നാട്ടുകാര് പറയാ ഹന്നെ അവിടുന്ന് ജീവിപ്പിച്ചോടാ, അവിടുന്ന് നിന്നെ പൊന്തിക്കുന്നൊരു ദിവസം വരാനുണ്ട്. ആ ദിവസം വന്നാൽ രാജാതിരാജനായ റബ്ബിന്റെ കോടതിയിലാ പിന്നെ നമ്മൾ ഹാജരാക്കപ്പെടുന്നത്. അവിടെ നമുക്കതാ ഒരു വീട് കിട്ടാനുണ്ട്. അതേതാണ് ആ വീടെന്നറിയുമ്പോ ജന്നത്തു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. താഴ്വരകളിലൂടെ അരുവികളൊന്നും ഒഴുകുന്നതായ സുന്ദരമായ അതിസുന്ദരമായ സ്വർഗലോകം. ആ സ്വർഗലോകം കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അതുവരെ നമുക്ക് സമാധാനമില്ല. അതുവരെ നമുക്ക് സമാധാനമില്ല.